Hi friends, Assalamualaikum. Welcome to Amy's World. അപ്പോൾ ഞാൻ ഇവിടെ ചിക്കൻ പക്കോട റെസിപ്പി ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നത്. ഇത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. അതുപോലെ തന്നെ ഈ ഇഫ്താറിനൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഡിഷാണ്. സോസൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് മൈ ചാനൽ. അതുപോലെ തന്നെ റൈറ്റ് സൈഡിലെ ബെൽ ഐക്കണും കൂടി ക്ലിക്ക് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ ചിക്കൻ പക്കോട തയ്യാറാക്കാൻ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ 2 സവാളയാണ് എടുത്തിരിക്കുന്നത്. ഒരു മീഡിയം സൈസ് സവാള ചെറുതായി അരിഞ്ഞത്, പച്ചമുളക് 3 എണ്ണം, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. ഞാൻ കുറച്ച് ചിക്കനും കൂടി ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് ബോയിൽ ചെയ്ത് എടുത്ത ചിക്കനാണ്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് വെള്ളം എടുത്ത് ബോയിൽ ചെയ്ത് വെച്ച് ഒന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്ത ചിക്കനാണ്. ഇതിൽ ഒരു മുട്ടയും കൂടി നമുക്ക് വേണം. ഇനി നമുക്കൊരു ബൗൾ എടുത്തതിന് ശേഷം സവാള ഇട്ടതിന് ശേഷം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടി നമുക്ക് നന്നായി മിക്സ് ആക്കി കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക്, ചിക്കൻ. ഇനി നമുക്കിതിൽ ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. കടലപ്പൊടി 3.5 ടീസ്പൂൺ, ജീരകം 1/2 ടീസ്പൂൺ, ഗരം മസാല 1/4 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, മുളക് പൊടി 3/4 ടീസ്പൂൺ. ഇനി നമുക്ക് നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന മുട്ട കൂടി ഇതിൽ പൊട്ടിച്ചൊഴിക്കാം. അതിനുശേഷം നമുക്കിതിൽ ആവശ്യമായ ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ചപ്പ് കൂടി ഞാൻ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത്, മല്ലിച്ചപ്പ്, കറിവേപ്പില. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ ഇത്ര ഒരു തിക്നെസ്സിൽ ഇത് മിക്സ് ചെയ്തെടുക്കണം. അധികം ലൂസായി പോകരുത്. കുറച്ച് വെള്ളം ആഡ് ചെയ്താൽ മതി. ഇനി നമുക്കിത് ഒരു പാൻ വെച്ച് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. 2 സൈഡും നന്നായി ഫ്രൈ ചെയ്ത് വന്നാൽ നമുക്കിതൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മളെ ചിക്കൻ പക്കോട ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഞാനിതൊരു പേസ്റ്റിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ അടിപൊളിയാണ്. ഇത്തവണയൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയൊരു ഡിഷാണ്. നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. റൈറ്റ് സൈഡിലെ ബെൽ ഐക്കണും കൂടി ക്ലിക്ക് ചെയ്യണം. താങ്ക് യു ഫോർ വാച്ചിങ്.